കളമശ്ശേരി സംഭവം അതീവ ഗൗരവകരമായ ഒരു പ്രശ്നമായിട്ട് തന്നെയാണ് കാണേണ്ടത്. ലോകമെമ്പാടും പാലസ്തീൻ ജനവിഭാഗങ്ങൾക്കൊപ്പം അണിചേർന്ന് മുമ്പോട്ടേക്ക് പോകുമ്പോൾ ഇന്നത്തെ ലോക പശ്ചാത്തലത്തിൽ കേരള ജനത ഒന്നടങ്കം പാലസ്തീൻ ജനങ്ങളോടൊപ്പം നിന്ന് പൊരുതുമ്പോൾ അതിൽ നിന്ന് ജനശ്രദ്ധ മാറ്റാൻ പര്യാപ്തമാകുന്ന ഭീകരമായ നിലപാട് ആരുടെ ഭാഗത്തുണ്ടായാൽ കർശനമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അതിനെതിരായി ഗവൺമെൻറ്റും അതേപോലെ തന്നെ ജനാധിപത്യ ബോധമുള്ള മുഴുവൻ മനുഷ്യരും ഒറ്റക്കെട്ടായിട്ട് ഇതിനെ അപലപിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ. ഈ പാലസ്തീൻ വിഷയത്തിൽ നിന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയാണോ ഇത് ഉണ്ടായത്, ഈ സംഭവം ഉണ്ടായതെന്നാണ് അങ്ങേര വിലയിരുത്തുന്നത്? പാലസ്തീൻ സംഭവവുമായിട്ട് ബന്ധമുണ്ടോ എന്നുള്ളത് പൂർണ്ണമായിട്ടും പരിശോധന രാഷ്ട്രീയമായിട്ട് പരിശോധിച്ചാൽ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇത്തരത്തിലുണ്ടാകുന്ന ഒരു സംഭവം ഒരു ഭീകര പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ്. അത് സംബന്ധിച്ച് ഗൗരവപൂർവമായ ആലോചന പരിശോധന നടത്താം. പറയാൻ പറ്റില്ല അപകടം എങ്ങനെയാണ് സംഭവിക്കുക. ബോംബ് തനിയെ അവിടെ വരികയും ബോംബ് പൊട്ടുകയും ചെയ്യുന്നത് ബോംബിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ വളരെ സീരിയസ് ആയിട്ട് അന്വേഷിക്കട്ടെ, ആലോചിക്കട്ടെ, മുൻവിധിയോടുകൂടി ഇതിനെ സമീപിക്കേണ്ടിയില്ല. എന്താണ് സംഭവം എന്നുള്ള കൃത്യമായിട്ട് അന്വേഷിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിച്ചു. മലപ്പുറത്ത് സോളിഡാരിറ്റിയുടെ പരിപാടിയിൽ ഒരു ഹമാസ് നേതാവ് അതിൽ അഭിസംബോധന ചെയ്തതിൽ ഇന്ത്യയിലെ ഇസ്രായേൽ സ്ഥാനപതി പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്.